പക്ഷേ സുഖമല്ലേ. അപ്പം ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും നൊസ്റ്റാൾജിയിലേക്ക് കൊണ്ടുവന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള മുട്ട ബിസ്ക്കറ്റ് ഇല്ലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഓവനോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ ദോശക്കല്ലിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഒരു അര ടീസ്പൂൺ ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പിഞ്ച് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. അത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. അതുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റിയിരിക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ 5 or 6 ടേബിൾ സ്പൂൺ ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഞാൻ വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ 2 ടീസ്പൂൺ ഞാൻ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതിൽ ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഉരുക്കി ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ കൂട്ടുണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. പെട്ടെന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വിസ്കാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. ഇപ്പോൾ ഞാനത് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കണ്ടോ. നമ്മൾ കേക്കിൻ്റെ ഒക്കെ ബാറ്റർ ഉണ്ടാവില്ലേ, അതേപോലെ നമുക്കിതിനെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റണം. ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗല്ല യൂസ് ചെയ്യുന്നത്, ഇതുപോലൊരു സിബ്ലോ കവറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങളതിൽ എന്ത് കവറാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതൊരു കപ്പിലേക്ക് ഇറക്കി വെക്കുക. പെട്ടെന്ന് നമുക്കത് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിക്കുക കേട്ടോ. ഇപ്പോൾ അത് എടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു കോണ് നമുക്ക് മുകളിലേക്ക് ഒന്ന് പിടിക്കാം. അപ്പോൾ ഇത് കറക്റ്റ് കോണായിട്ട് വരും. ഇനി ഇതിൻ്റെ അറ്റമൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ദോശപ്പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാരണ ദോശക്കല്ലാണെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് നെയ്യ് തടവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അതിൻ്റെ അറ്റം കവറിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒറ്റിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുകളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് വേണം കേട്ടോ ഒറ്റിക്കാൻ വേണ്ടി. ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഷേപ്പ് ഒന്നും നോക്കണ്ട, ഇത് കറക്റ്റായി ബേക്കായി വരുമ്പോൾ ഇത് നല്ല ഷേപ്പായിട്ട് വന്നോളൂ കേട്ടോ. കറക്റ്റായിട്ട് റൗണ്ടായിട്ട് വന്നോളൂ. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അങ്ങനെ ഒട്ടി ഒട്ടി വരും. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇരട്ടകളായി കിട്ടില്ലേ, അതേപോലെ ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചട്ടിയിൽ ഇങ്ങനെ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പഴയ ഒരു പാൻ ഇവിടെ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 5 minutes ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ട ബിസ്ക്കറ്റിൻ്റെ ബാറ്ററുള്ള ചട്ടി ഇതിലേക്ക് മേളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊരു 10 minutes നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് 10 minutes കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഹോൾ ഉണ്ടല്ലോ അടപ്പിൻ്റെ, അത് ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു ഒരു പേപ്പർ വെച്ച്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അത് വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് എടുത്ത് നോക്കാം, പെട്ടെന്ന് ഇങ്ങനെ എടുത്താൽ പോരും കേട്ടോ. കണ്ട അടിയൊക്കെ നന്നായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടിയൊന്നും കരിയാതെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു സോഫ്റ്റാണിത്. അപ്പോൾ ഇത് 2 minutes നമുക്ക് ഇങ്ങനെ തന്നെ വച്ചിട്ട് തീ ഓഫ് ചെയ്ത് നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ബാച്ചും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ 5 batches ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുള്ള മാവ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2nd ഉണ്ടാക്കുമ്പോൾ ചട്ടി നന്നായി തണുത്ത് നന്നായി ക്ലീൻ ആക്കി വെക്കണം കേട്ടോ, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇപ്പോഴും ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ട്. അത് നന്നായി തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയി വന്നോളൂ കേട്ടോ. കണ്ടോ നന്നായി ക്രിസ്പി ആയി വന്നിട്ടുണ്ട് നമ്മുടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേപോലെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് റെസിപ്പി ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.